ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു ഫോഴ്സസ് ഓഫ് നേച്ചർ. ചുമ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ വളരെയധികം, അതിനേക്കാൾ ഏറെ ചുമ വന്നിട്ടും അത് പോയ ശേഷം കഫക്കെട്ട് ഉണ്ടാകുന്നവരാണ്. ചുമ മൂലം ഉണ്ടാകുന്ന കഫക്കെട്ടും കൂടാതെ അന്തരീക്ഷ മലിനീകരണം മൂലം ഉണ്ടാകുന്ന കഫക്കെട്ടും ഒക്കെയായി പലതരത്തിൽ കഫം നമ്മുടെ ഉള്ളിൽ കിടന്ന് കൂടുന്നു. ഇത് ജലദോഷവും ചുമയും തൊണ്ടയ്ക്ക് കറകറപ്പും ഒക്കെയായി നമ്മളെ വളരെയേറെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. എന്നാൽ ഇതിന് നല്ലൊരു പോംവഴി, നല്ലൊരു ഹെൽത്ത് ടിപ്സുമായിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ വന്നിരിക്കുന്നത്. തീർച്ചയായും നിങ്ങൾ ഫോഴ്സസ് ഓഫ് നേച്ചർ എന്ന എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ ആരോഗ്യകരമായിട്ടുള്ള വീഡിയോകളും ടിപ്സുകളുമായിട്ട് ഞാൻ എപ്പോഴും നിങ്ങളുടെ വിരൽത്തുമ്പിലുണ്ടാകും. അപ്പോൾ ഇന്ന് ഈ കഫക്കെട്ടിന് വേണ്ടിയിട്ട് നല്ലൊരു ഒറ്റമൂലി, അതിന് വളരെ കുറച്ച് സാധനങ്ങളെ വേണ്ടൂ, നമുക്ക് ദിവസവും ചെയ്യാവുന്ന കാര്യവും കൂടിയാണ്. അപ്പോൾ ഇതിന് വേണ്ടുന്ന കാര്യങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നാരങ്ങ 1 ടേബിൾ സ്പൂൺ തേൻ, 1/2 ഗ്ലാസ് ചൂടുവെള്ളം, ഇത്രയും മതി. നമുക്ക് ഇനി ഇത് എങ്ങനെ തയ്യാറാക്കാം എന്ന് നോക്കാം. 1/2 ഗ്ലാസ് ചൂടുവെള്ളത്തിലേക്ക് 1 നാരങ്ങ പിഴിഞ്ഞ് ചേർക്കുക. ഇതിലേക്ക് തേനും കൂടി ചേർക്കുക. ഇത് നന്നായി മിക്സ് ചെയ്ത ശേഷം രാവിലെ വെറും വയറ്റിൽ ഈ വെള്ളം കുടിക്കുക. ഇത് തുടർച്ചയായി ഒരാഴ്ച നിങ്ങൾ കുടിച്ചു നോക്കൂ. നിങ്ങളുടെ കഫക്കെട്ട് പൂർണ്ണമായും മാറുന്നത് നിങ്ങൾക്ക് മനസ്സിലാകും. കൂടാതെ തുളസിയില ഇട്ട് തിളപ്പിച്ച വെള്ളത്തിൽ ആവി കൊള്ളുന്നതും ഇതിന് വളരെയേറെ ഉപയോഗം ചെയ്യുന്നു. പിന്നീട് നമുക്ക് കുരുമുളകിട്ട് തിളപ്പിച്ച വെള്ളത്തിൽ കുറച്ച് ഇഞ്ചി കൂടി ചതച്ച് ചേർത്ത് നന്നായി തിളപ്പിച്ച് വറ്റിക്കുക. ഈ വെള്ളം രാവിലെയും വൈകുന്നേരവും 2 ടേബിൾ സ്പൂൺ വെച്ച് കഴിക്കുന്നതും കഫക്കെട്ട് പൂർണ്ണമായും മാറുന്നതിനും സഹായിക്കുന്നു. തീർച്ചയായും ഈ ടിപ്സ് നിങ്ങൾക്ക് ഉപകാരപ്പെടും. കഫക്കെട്ട് പൂർണ്ണമായും മാറുവാൻ നിങ്ങൾക്ക് ഇത് ശീലമാക്കാം.